അറിവരങ്ങിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുരുത്തോല കൊണ്ട് ഇങ്ങനെ ഒരു തത്തയുണ്ടാകും. വേണ്ടത് ഒരോലയുടെ 2 കണ്ണികളാണ്. ആദ്യം ഇതിനെ ഇങ്ങനെ എടുക്കുക. പിന്നീട് ഇതിൻ്റെ ഉള്ളിലൂടെ ഈ കണ്ണി വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിലൂടെ ഇതിങ്ങനെ എടുത്ത് ഇതിൻ്റെ മുകളിലൂടെ ഇതിലെ ഇങ്ങോട്ട് എടുക്കുക. ഇത്രയും കഴിഞ്ഞാൽ നമ്മളെ തത്തയുടെ പണി പൂർണ്ണമാണ്. ഇനി ഇതിനെ നമ്മൾ ടൈറ്റ് ചെയ്യലാണ് നമ്മളെ. ഇപ്പം ഇങ്ങനെ കിട്ടും നമുക്ക്. ഇനി നമ്മൾ ഇവിടെ ഈ ഓരത്ത് ഒരു ചെറിയൊരു പോറൽ കൊടുക്കുക. അപ്പം ഈ കണ്ണിയെ നമുക്കിതിനുള്ളിലൂടെ എടുത്ത് ഇവിടെ ഇത് ലോക്കായി കണ്ടോ. ഇതേ പണി തന്നെ ഇതിന്റെ മറുഭാഗത്തെ കണ്ണിയെയും അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇങ്ങനെ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന് ഒരു ഭാഗത്ത് കൊക്കും ഒരു ഭാഗത്ത് വാലും നിർമ്മിക്കണം. അപ്പോൾ കൊക്കൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ തത്തമ്മയുടെ കൊക്കൊന്നും ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മറുഭാഗത്ത് നമുക്കിതിൻ്റെ വാല് റെഡിയാക്കണം. കണ്ണിയുടെ വീതി റെഡിയാകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. വാലും ഈ പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനോഹരമാക്കി മാറ്റാൻ കഴിയും അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ തത്തമ്മയ്ക്ക് ഒരു കണ്ണ് വരച്ചു കൊടുക്കുക. തത്തമ്മ റെഡിയായി. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇർക്കിളെടുത്ത് ഇർക്കിളിന്റെ മുകളിലേക്ക് കോർത്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി അറിവരങ്ങ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.